മലയാളം ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സംസ്കൃത സന്ധികളെക്കുറിച്ച് പഠിച്ചു അല്ലേ? ആദ്യം മലയാള സന്ധികൾ 4 വിധത്തിലുണ്ട്. ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി എന്നിവയെക്കുറിച്ച്. പിന്നീട് നമ്മൾ സംസ്കൃത സന്ധികളെക്കുറിച്ച് പഠിച്ചു അല്ലേ? സംസ്കൃത സന്ധികളെ സ്വരസന്ധി എന്നും സ്വരസന്ധിയെ തന്നെ 4 ആയിട്ട് വേർതിരിക്കുന്നുണ്ടെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അത് ഒന്നുകൂടി നമുക്ക് ഓർത്തെടുക്കാം അല്ലേ? സ്വരസന്ധി, സ്വരസന്ധിയിലെ തന്നെ 4 വിഭാഗമാണുള്ളത്. ഏതൊക്കെയാണ്? സവർണ ദീർഘസന്ധി, ഗുണസന്ധി, എൺസന്ധി, വൃദ്ധിസന്ധി അല്ലേ? അപ്പോൾ സവർണ ദീർഘസന്ധി എന്താ? സവർണ ദീർഘസന്ധി എന്ന് പറഞ്ഞാൽ ഹ്രസ്വമോ ദീർഘമോ ആയ ഒരേ ജാതി അക്ഷരങ്ങൾ അടുത്ത് വരുമ്പോൾ ഏകദേശമായി അതിൻ്റെ ദീർഘസ്വരം ആദേശമായിട്ട് വരുന്നു അല്ലേ? പൂർവ്വപദം ഒന്നാമത്തെ പദത്തിൻ്റെ അന്ത്യത്തിലും രണ്ടാമത്തെ പദത്തിൻ്റെ ഉത്തരപദത്തിൻ്റെ ആദിയിലും ഒരേ ജാതി അക്ഷരങ്ങൾ വരികയാണെങ്കിൽ, ഉദാഹരണം നമ്മൾ കണ്ടു, ദേവാധികമാലയം ദേവാലയം, ഹിമാധികമാലയം ഹിമാലയം അല്ലേ? അങ്ങനെ പൂർവ്വപദത്തിൻ്റെ അന്ത്യത്തിലും ഉത്തരപദത്തിൻ്റെ ആദിയിലും ഒരേ ജാതി അക്ഷരങ്ങൾ വരുമ്പോൾ ഏകദേശം ദീർഘസ്വരം വരുന്നതിനെ നമ്മൾ എന്തെന്നാ പറയുന്നത്? സവർണ ദീർഘസന്ധി. രണ്ടാമതായിട്ട് നമ്മൾ പഠിച്ചത് ഗുണസന്ധിയാണ്. എന്താണ് ഗുണസന്ധി? പൂർവ്വപദത്തിൻ്റെ അന്ത്യത്തിൽ ആ ആ ഇവയ്ക്ക് ശേഷം ഉത്തരപദത്തിൻ്റെ ആദിയിൽ ഈ ഉ എന്ന് വന്നാൽ അവയ്ക്ക് എ ഒ ആർ എന്ന ആദേശമായിട്ട് വരും അല്ലേ? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഗുണസന്ധി എന്ന് പറയുന്നത് അല്ലേ? പിന്നെ എൺസന്ധി. എൺസന്ധി എന്താ പറയുന്നത്? പൂർവ്വപദത്തിൽ ഈ ഉ ഓ ഇവയ്ക്ക് ശേഷം പൂർവ്വപദത്തിൻ്റെ അന്ത്യത്തിൽ ഒന്നാമത്തെ പദത്തിൻ്റെ അന്ത്യത്തിൽ ഈ ഉ ഓ ഇവയ്ക്ക് ശേഷം അസമാന സ്വരങ്ങൾ, ചേർച്ചയില്ലാത്ത സ്വരങ്ങൾ അടുത്ത് വരുമ്പോൾ അതിന് യ വ ര എന്ന ആദേശം വരും എന്ന് പഠിച്ചു. അതിനെയാണ് നമ്മൾ എൺസന്ധി എന്ന് പറയുന്നത് അല്ലേ? അടുത്തതായിട്ട് 4ാമത്തെ വിഭാഗമാണ് വൃദ്ധിസന്ധി. വൃദ്ധിസന്ധി എന്ന് പറഞ്ഞാൽ ആ ഇവയ്ക്ക് ശേഷം എ ഐ എന്ന് വന്നാൽ ഏകദേശമായി ഐ എന്നും ഓ ഔ എന്ന് വന്നാൽ അവയ്ക്ക് ഔ എന്നും ആദേശമായിട്ട് വരുന്നത്. ഉദാഹരണം നമ്മൾ പഠിച്ചു, ലോക പ്ലസ് ഏകം ലോകൈകം, ക്രിസ്തു പ്ലസ് അബ്ദം ക്രിസ്തുബ്ദം എന്നൊക്കെ ഉള്ളത് അല്ലേ? അങ്ങനെ മഹാ പ്ലസ് ഔഷധി മഹൌഷധി, ഇങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ വൃദ്ധിസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് സ്വരസന്ധിയിലെ വിഭാഗങ്ങൾ. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനസന്ധിയാണ്.